ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. ഇന്ന് പറയാൻ മനസ്സിലാകില്ല എന്ന് പറയും, നാളെ പറയുന്നത് തീരെ മനസ്സിലാകില്ല. അതുകൊണ്ട് മനസ്സിലായിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ നിസ്സങ്കോചമായിട്ട് സാറേ മനസ്സിലായിട്ടില്ല ഇന്നൊരു പ്രാവശ്യം പറയണം. മൂന്ന് പ്രാവശ്യം പത്ത് പ്രാവശ്യം വേണമെങ്കിൽ പറയാം, സന്തോഷമുണ്ട്. ഇവിടെ ചോദിക്കൊണ്ട് ചോദിക്കാതെ വെറുതെ, കാരണം ഇവിടെ പറയാറുണ്ട് ശിവലിംഗത്തിൽ ക്ഷീരാഭിഷേക പാലിൻ്റെ അഭിഷേക പോലെ എന്താ കാര്യമില്ല. കാരണം പാലിൻ്റെ ശിവലിംഗ മനസ്സിലായില്ല, ശിവലിംഗത്തിൽ പാലിൻ്റെ കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് അത് അങ്ങനെ പോകും. അതുപോലെ ആവും ക്ഷീരാഭിഷേകം പോലെ ആവും ഇത്. വെറുതെ എൻ്റെ സമയം നിങ്ങളുടെ സമയം എല്ലാം വെറുതെ പോകും. അതുകൊണ്ട് ചോദിക്കണം. ചോദിക്കാൻ മിക്കവാറും നമ്മളൊക്കെ വരാമെന്ന് പറയുമ്പോൾ ഒരു നാണക്കേടാണ്. ഒത്തിരി അധ്യാപകരുണ്ട്, കുട്ടികളുണ്ട്, ഇങ്ങനെ ചോദിക്കാം. എൻ്റെ ഒന്നും അറിയാത്ത അങ്ങനെ മനസ്സിലാക്കും. അറിയട്ടെ, ആറും സർവജ്ഞരും ആറുമില്ല. നിങ്ങൾ അങ്ങനെ എന്താണ് ചോദിച്ചെന്ന് പെട്ടെന്ന് പറയാമെന്ന്, ഞാനും സർവജ്ഞനല്ല. നിങ്ങളെ പോലെ ഞാനും അല്പജ്ഞനാണ്, നിങ്ങളും അല്പജ്ഞരാണ്, ഞാനും അല്പജ്ഞനാണ്. അപ്പം ചോദി തീർച്ചയായിട്ട് നിസ്സങ്കോചമായിട്ട് നിർലജ്ജമായിട്ട് നാണക്കേടൊന്നുമില്ല ചോദിക്കണം. സാർ ഇത് മനസ്സിലായിട്ടില്ല, ഇന്നൊരു ഭാഷ പറഞ്ഞു പറയാതെ നിങ്ങൾ വെറുതെ ഞാൻ പറഞ്ഞു വില അടിച്ചു ഇങ്ങനെ എസ് എസ് നോ ഇങ്ങനെ രണ്ടു രണ്ട് കാണും. അങ്ങനെ പറയുമ്പോൾ നാളെ മറ്റന്നാളെ മനസ്സിലാക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ട് ഇങ്ങനെ ചോദിക്കാതെ വെറുതെ ഇന്ന് വന്നു നാളെ വന്നു മറ്റന്നാളെ വന്നു എന്ന് പറയുമ്പോൾ ഉത്തരോത്തരോത്തരമായിട്ട് ആ വിഷയങ്ങളെ ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടാണ്. ചോദിക്കും, കാരണം ഇത് ഫൈറ്റിങ്ങാണ്. കാരണം ഇവിടെ എന്താ പറയുമ്പോൾ ബൈഹാർട്ടിൻ്റെ വലിയ കാര്യമില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കി അതിനെ എവിടെയാണ് എവിടെ, കാരണം വീട്ടിൽ രാത്രി 12 മണിക്ക് കറണ്ട് ഇല്ല, നമ്മൾ വെള്ളം കൊടുക്കണം. എവിടെയാണ് ആ വെള്ളപാത്രം ഉള്ളത് എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് പോകാൻ പറ്റില്ലേ? വീട് പോവോ? വീട്ടിൽ സ്വന്തം വീട്ടിൽ, ഇതൊരു വീട്ടിൽ പറയാതെ പുതിയതാർക്കൊന്നും മനസ്സിലാവില്ല. നമ്മളെ വീട്ടിൽ രാത്രി 12 മണിക്ക് കറണ്ട് ഇല്ല, വിളവില്ലാതെ എവിടെ ആ കുടിവെള്ളം കൊണ്ട് അവിടെ നമ്മൾ രാത്രി ഇങ്ങനെ പോവില്ലേ? തട്ടിപ്പോ കുട്ടിപ്പോ ഒന്നും ആവില്ല, തീർച്ചയായിട്ടും ഇതുവരെ പോകും. അതുപോലെ ഒരു അറിയത്തിലെ അഭ്യാസം നിങ്ങൾ കൊണ്ടുവന്ന് പറയുമ്പോൾ ഈ പരിഷ്കാരങ്ങളെല്ലാം അവിടെ കാണുന്നത് പ്രതിയോഗിത ഇവിടെ വന്നു, ആധാരത ഇവിടെ എത്തി, ഔച്ഛേദക ഇതാണ്, ഔച്ഛേദക ഇതിൽ വന്നു, എന്താണ് ഈ രീതിയിലുള്ള ആ പരിഷ്കാര ഘടകമായ ഈ ഇഷ്ടികകളില്ലേ, ഔച്ഛേദകത്വ പ്രതിയോഗിത്വം, അതിനെല്ലാം കാണാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കണ്ണുമൂടി കാണാൻ സാധ്യതയുണ്ട്. അപ്പം അതുപോലെ കുറച്ച് സമയം വേണം. അത് നാളെയും കാണാൻ സാധ്യതയില്ല. നാളെയെ കാണാൻ ഒരു എൻ്റെ ഗുരുനാഥനും ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, കിണറിലെ നിർമ്മല വെള്ളമാണ് ജലം, നിർമ്മലമാണ്. അപ്പോൾ ഏതോ പാത്രം ആ കിണറിനുള്ളിലുണ്ട്. അപ്പോൾ ആ കിണറിൽ ഇറങ്ങിയിട്ട് വെള്ളത്തിലിങ്ങനെ മുങ്ങി ഇങ്ങനെ നോക്കുമ്പോൾ ആ പാത്രം കാണും. അതേ മലിനജലമാണ് കിണറിൽ, അവിടെ മുങ്ങിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ പാത്രം കാണാനില്ല. കാരണം ആ രീതിയിലുള്ള ശുഭ്ര നിർമ്മലമായ വിശുദ്ധമായ ഈ പദാർത്ഥങ്ങൾ കാണണമെന്ന് പറയുമ്പോൾ കുറച്ച് സമയം പിടിക്കും. അപ്പം അതുവരെ നിങ്ങൾ ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറ്റും, സാറ് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ എന്നെ പറ്റിയ ഇതെന്നെ കൊണ്ട് ഒരു കാര്യമില്ലല്ലോ. അങ്ങനെ ഗ്രഹിച്ചിട്ട് ഒരു കാര്യമില്ല. കാര്യം വാ സാധയാമി ശരീരം വാ പാതയാമി, ഇതിന് വേണം. ശരീരം വാ കാര്യം വാ സാധയാമി ശരീരം വാ പാതയാമി, പോയിക്കട്ടെ. എന്താ തുടങ്ങിയതല്ലേ, ഞാൻ ഇതിനെ നല്ല രീതിയിൽ പഠിച്ച്
ശക്തി പുറത്തു വരൂ. ആ രീതിയിലുള്ള ഒരു ഇതാണ് ഒരു ദൃഢനിശ്ചയ ആവശ്യകമാണ്. ഇതാണ് അവിടെ പറഞ്ഞത്, ശരീരം വാ പാതയമ, ശരീരം പോയിക്കട്ടെ, തഥാപി കാര്യം സാധയാണ്. കാര്യം എന്താണ് സാധ്യത? ചില ബുദ്ധിമുട്ടുണ്ടാവും, വരട്ടെ, സഹിക്കും. അപ്പം അതുകൊണ്ട് സാറ് പറയുന്ന നമ്മളെ വൈശാഖർ പറഞ്ഞ പോലെ എല്ലാ ദിവസവും കൃത്യമായിട്ട് സമയസമയത്തിൽ വരണം. സംശയം ഉണ്ടെങ്കിൽ നാളെ കേൾക്കും, അഥവാ ഇന്നേ മനസ്സിലായിട്ട് എന്ന് പറയുമ്പോൾ ഇന്നേ ഉടനെ ഉടനെ സാറ് ഇത് മനസ്സിലായില്ല എന്ന് ചോദിച്ചോളും. നിസ്സങ്കോചമായിട്ട് നിർലജ്ജരായിട്ട് ഒരു നാണക്കേടില്ലാതെ അവിടെ ഇവരെന്താണ് നോക്കാതെ, കാരണം അവർക്ക് ഇത് മനസ്സിലായില്ല, നിങ്ങൾക്ക് മനസ്സിലായില്ല, ആ കുട്ടിക്ക് മനസ്സിലായില്ല, പക്ഷേ ആ കുട്ടി ചോദിക്കുന്നില്ല, നിങ്ങൾ ചോദിക്കാത്തരാണ്, വ്യത്യാസം ഇത്രയാണ്. അപ്പോൾ ചോദിച്ചത് കൊണ്ട് ആ കുട്ടിക്ക് ഇത് ഗ്രഹിക്കാൻ ഒരു ഉപകാരപ്രദമാണ്. എന്താണായിക്കോട്ടെ, ഇത് നല്ല രീതിയിൽ നടക്കട്ടെ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താ പറയുക, 30 കുട്ടികളല്ല, ഒരു 30-ലെ കാരണം ആരംഭ ശൂരാക്കർ ദാക്ഷിണാത്യ എന്ന് പറയാറുണ്ട്. നമ്മളെല്ലാവരും ആരംഭത്തിൽ വലിയ ശൂരാറാണ്, അവസാനം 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 സീറോ വോൾട്ടേജാണ്. അതുപോലെ അറിയത്തില്ല, ആ വാക്ക് നടക്ക, ആ വാക്കിനെ നമ്മൾ സത്യമായിട്ട് യഥാർത്ഥമായിട്ട് ആക്കണ്ട. പക്ഷെ 30 കുട്ടികളിൽ അവസാനിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ സാറ് പറഞ്ഞതുപോലെ 5-ോ 10-ോ കുട്ടികളും ഇതിൽ സന്തോഷം. ഇവിടെ നിരന്തരം നടക്കണം, ഇത് വരണം ചോദിക്കും. പക്ഷേ ഇടയിൽ എൻ്റെ ചില ആവശ്യക്കാര്യത്തിൽ ഞാൻ പോകാതെ നിവൃത്തിയില്ല, പോകാതെ അപ്പോൾ 2 ദിവസവും ലീവാകും. കാരണം ഇപ്പോൾ ഉടനെ തിങ്കളാഴ്ച പോകണം, ഇങ്ങനെ എടുക്കണം, അപ്പം മംഗലാപുരത്ത് പോകണം. അത് ഇവിടെ അല്ല, അവിടെ പോയിട്ട് ഇത് എടുക്കും. അപ്പം അതുകൊണ്ട് 2 ദിവസം എന്താണ് പോകും. എന്താറെ സന്തോഷമുണ്ട് എല്ലാവർക്കും. ഇന്ന് സമയമുണ്ട് കുറച്ച്, 5 മണി വരെ അല്ല. പൃഥിവി, ജലം, തേജസ്, വായു, ആകാശ, ആത്മാ, കാല, ദിക്, മന, ഏതാനി നവദ്രവ്യാണി. നവദ്രവ്യേഷു കാ ഭവതി പൃഥിവി? അങ്ങനെ ചോദ്യം, ഏവം പ്രശ്ന ജിജ്ഞാസ. നവദ്രവ്യേഷു മധ്യേ പൃഥിവി കാ ഭവതി? तरी का प्रश्न प्राश्निक जिज्ञासा परिहाराय उत्तर यद्वस्तु गंधवत् भवति. यद्वस्तु पृथ्वी जलम इत्यादिषु यद्वस्तु गंधवत् भवति തദ്ഭവതി പൃഥിവി. എവം പ്രത്യുത്തരം, പൃഥിവ്യാദിഷു മധ്യേ കാ ഭവതി പൃഥിവി ഇതി പ്രശ്നം പ്രാശ്നികസ്യ സമാധാനാർത്ഥം ഉത്തരം എവം അസ്തി, പൃഥിവ്യാദിഷു മധ്യേ യസ്മിൻ വസ്തുനി ഗന്ധഃ വർത്തതെ തദ്വസ്തു ഭവതി പൃഥിവീ. തത് ഗന്ധ ഗന്ധഃ യസ്മിൻ വസ്തുനി വർത്തതെ തദ് വസ്തു ഭവതി പൃഥിവി. അർത്ഥാത് ജലാദിഷു ഗന്ധഃ നശ്യ. ഗന്ധഃ ജലേ ഗന്ധഃ അസ്തി വാ? റോസ് വാട്ടർ, റോസ് വാട്ടർ എന്ന് പറഞ്ഞതാണ്, വാട്ടറാണല്ല, ജലമല്ലേ, എത്ര ഗന്ധാസ്തികൾ. തഥാപി തത്ര എവ അത്ര
प्रत्युत्तरमस्ति एवमेव दोषः तत्र आयाति। तर्हि यस्मिन् वस्तुनि गन्धः वर्तते तद्वस्तु भवति पृथिवी इति उत्तरं दाति चेत् तर्हि गन्धः यत्र वर्तते गन्धः यत्र वर्तते तद्भवति गन्धवत् गन्धमुल्लदाण എതിനെയാണോ ഗന്ധമുള്ളത് അതാണ് പൃഥ്വി. ഇപ്പം ഗന്ധമുള്ളത് ജലമല്ല, തേജസ്സല്ല, വായുവല്ല, ആകാശാദികളല്ല, ഇതേ ഈ വസ്തുവയാണ്. അതുകൊണ്ടാണ് ഈ വസ്തുവിനെ പൃഥ്വി എന്ന് പറയുന്നത്. പൃഥ്വി വ്യവഹാരം ഇതം വസ്തു പൃഥ്വി പൃഥ്വി ഇത് വ്യവഹാര വിഷയോ ഭവതി. ഏവം വ്യവഹാര ലോകെ ഭവതി. जलं दृष्ट्वा पृथ्वी इति व्यवहारः नास्ति, कुतः गन्धं नास्ति, गन्धः नास्ति तत्र, गन्धवत्वं नास्ति। तर्हि गन्धः यत्र वर्तते चेत् गन्ध उल्लद् गन्धः वर्तते नाम गन्ध उल्लद् यदाणो अत् अपि गन्ध उल्लद् अदले रण्ड् गन्धमुळ्ळत् सुगन्धं दुर्गन्धं रण्डु आव् गन्धत्वेन रण्डु ग्राह्य ഗ്രാഹ്യമാണ്. ഇപ്പോൾ ഗന്ധ പൃഥ്വി സ്ത്രീലിംഗ ശബ്ദമായത് കൊണ്ട് പൃഥ്വി ശബ്ദ സ്ത്രീലിംഗമായത് കൊണ്ട് ഗന്ധവതി പൃഥ്വി കാ ഭവതി പൃഥ്വി ഗന്ധവതി ഭവതി ഗന്ധവതി ഭവതി പൃഥ്വി. തർഹി ഗന്ധവതി ഭവതി പൃഥ്വി ചേത് पृथिव्याः लक्षणं किं भवति? लक्षणं किं भवति? अस गन्ध गन्धवत्वं समीचीनम्, असाधारणधर्मो लक्षणं। तर्हि गन्धवती भवति पृथिवी, जलं न गन्धवत्, तेजः न गन्धवत्, वायुवादिकं न गन्धवत्, एकमेव द्रव्यं तत्र गन्धवत्, एकमेव द्रव्यं तत्र गन्धवत्। अतः गन्धः जलादिषु नास्ति, गन्धो नाम गुणः एकं चतुर् अदेकोण्डाण आद्यमे पठदिल्ल कारणं अदेल्ल निङ्गळ् पठिच्चतायतुकोण्ड् पुनः पुनः आवर्तिक्कण्डल्लो प्रधानमाय विषयत्तिले पोवाण्. അപ്പോൾ ഗന്ധ പൃഥിവ്യം ഏവ വർത്തത്തെ നു ജലാദിഷു ജലാദിഷു ദ്രവ്യേഷു ഗന്ധ നാസ്ത്യേവ പൃഥിവ്യമേവ വർത്തത്തെ ഗന്ധ. അത് അസാധാരണധർമ്മ ഭവതി ഗന്ധ.